जिषे वेदास्ते शालिनो भवन् त एव वेद दुर्मतैर्यान्ते पुरुषैर्यदा एवं चकार भगवान् व्यासः कृपणवत्सः तत्र तत्र पैल सामवो जैमिनी कवि वैशम्पायन एवैको നിഷ്ണാദോ യജുഷാമുദ വേദങ്ങളായ നാലായി വിവേചിച്ച ശേഷം പൈല ഋഷി ഋഗ്വേദത്തിന്റെ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 4 നാരദാഗമനം. ഹരേ കൃഷ്ണ. നാരദാഗമനം ആണ് നമ്മൾ ഇന്നലെ എത്രാമത്തെ ശ്ലോകം വരെ എത്തിയിട്ടുണ്ടായിരുന്നത്? 21ാമത്തെ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഡിസ്റ്റർബ് ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ എന്താണ് ഇന്നലെ വരെ നമ്മൾ കണ്ടത്? ഹരേ കൃഷ്ണ. കൃഷ്ണ വേദങ്ങളെ നാലായി വിഭജിച്ച ശേഷം പൈല മഹർഷി ഋഗ്വേദത്തിന്റെയും ജൈമിനി സാമവേദത്തിന്റെയും ആചാര്യന്മാരായി തീർന്നു. വൈശമ്പായനൻ ഒറ്റയ്ക്ക് യജുർവേദത്താൽ മഹനീയാന ആവുകയും ചെയ്തു. അതുവരെ എത്തി. അവിടെ വരെ എത്തില്ലേ? ഇന്നലെ എന്തൊക്കെയാ നമ്മള് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട്, ഇന്നലെ എത്രാമത്തെ ശ്ലോകം തൊട്ട് ഇന്നലെ കുറെ ശ്ലോകങ്ങൾ പറഞ്ഞല്ലേ നമ്മള്? കലിയുഗത്തെ പറ്റി പറഞ്ഞു, കലിയുഗത്തെ കുറിച്ച് പറഞ്ഞു, കലിയുഗത്തിലെ ജനങ്ങളെ കുറിച്ച് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? അതുകൊണ്ടാണ് വ്യാസദേവൻ എന്ത് ചെയ്തത്? കലിയുഗത്തിലുള്ളവർക്ക് അവരെ കുറിച്ച് മുന്നിൽ കണ്ടതുകൊണ്ടാണ് വ്യാസദേവൻ എന്ത് ചെയ്യാൻ തീരുമാനിച്ചത്? വേദങ്ങളെ 4ആയിട്ട് തിരിക്കാനായിട്ട് തീരുമാനിച്ചതെന്നൊക്കെ ഇന്നലെ നമ്മൾ കണ്ടില്ലേ? വ്യാസദേവൻ എവിടെയാണ് വ്യാസദേവൻ ഉണ്ടായിരുന്നത് കേട്ടില്ലേ? എവിടെയാണ് പറഞ്ഞത്? ശ്യാമപാശം, അതായത് സരസ്വതി നദിയുടെ തീർത്ഥത്തിനടുത്ത്. ഹരേ കൃഷ്ണ. അപ്പൊ അതുവരെ നമ്മൾ എത്തി. അപ്പൊ 22ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥർവാംഗീര സാമാസിൽ സുമന്തുർദാരുണോ മുനി ഇതിഹാസ പുരാണാനാം പിതാമേരോ മഹർഷണഃ. അഥർവാംഗീര സാമാസിൽ സുമന്തുർദാരുണോ മുനി ഇതിഹാസ പുരാണാനാം പിതാമേരോ മഹർഷണഃ. ചൊല്ലിക്കോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവയ്യ ഹരേ കൃഷ്ണ കൃഷ്ണ അഥർവാംഗീരസാമാസിൽ സുമന്ദുർദാരുണോ മുനിഃ ഇതിഹാസ പുരാണാനാം പിതാമേരോ മഹർഷണഃ. അഥർവവേദം അംഗീരസാം അംഗീര എന്ന ഋഷിക്ക് ആസിൽ വിശ്വാസത്തിന്മേൽ ചുമതലപ്പെടുത്തി സുമന്തു മുനിയെന്നും അറിയപ്പെടുന്നു. ദാരുണ അഥർവ വേദത്തിന് പൂർണ്ണമായും പ്രതിജ്ഞാർപ്പിതമായി. മുനി ഇതിഹാസ പുരാണാനാം ചരിത്രരേഖകളിലും പുരാണങ്ങളിലും പിതാവ് മേ എന്റെ രോമഹർഷണൻ എന്ന ഋഷി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. പ്രതിജ്ഞാർപ്പിതമായി പാരായണ നിരതനായ സുമന്തു മുനി അങ്കിരനിൽ അഥവാ അഥർവ വേദത്തെ നിക്ഷേപിച്ചു. എന്റെ പിതാവായ രോമഹർഷണനെ പുരാണങ്ങളുടെയും ചരിത്രരേഖകളുടെയും ചുമതല ഏൽപ്പിച്ചു. ഇവിടെ എന്താ പറഞ്ഞത്? പ്രതിജ്ഞാർപ്പിതമായി പാരായണ നിരതനായ സുമന്തു മുനി, അതായത് അങ്കിരനിൽ അഥർവവേദത്തെ നിക്ഷേപിച്ചു. അപ്പൊ അഥർവവേദം ആരിലാണ് നിക്ഷേപിച്ചത്? അങ്കീരസ്, അതായത് സുമന്തു മുനിയില്. പിന്നെ എന്റെ പിതാവായ രോമഹർഷണന് പുരാണങ്ങളുടെയും ചരിത്രരേഖകളുടെയും ചുമതല ഏൽപ്പിച്ചു. ആരുടെ പിതാവിനെ കുറിച്ച് ഇവിടെ പറയുന്നത്? സൂതഗോസ്വാമിയുടെ പിതാവായിട്ടുള്ള രോമഹർഷണന് പുരാണങ്ങളുടെയും ചരിത്രരേഖകളുടെയും ചുമതല ഏൽപ്പിച്ചു. അപ്പൊ 4 വേദങ്ങളെ 4 പേരെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു അല്ലെ. നമ്മള് പൈല ഋഷിയെ ഋഗ്വേദത്തിന്റെയും ജൈമിനിയെ സാമവേദത്തിന്റെ, പിന്നെന്താണ് വൈശാമ്പായൻ യജുർവേദത്തിന്റെയും ഇവിടെ പറഞ്ഞു. അഥർവവേദത്തിന് സുമന്തുമുനി. അപ്പൊ 4 പേര് 4 വേദങ്ങൾ ഏൽപ്പിച്ചു. പിന്നെ സൂതഗോസ്വാമിയുടെ പിതാവായിട്ടുള്ള രോമഹർഷണനെ പുരാണങ്ങളുടെയും ചരിത്രരേഖകളുടെയും ചുമതല ഏൽപ്പിച്ചു. ഭാവാർത്ഥം: അഥർവവേദത്തിന്റെ കാർക്കശ്യ തത്വങ്ങളെ കർശനമായി അനുവർത്തിക്കുന്ന അങ്കിരമുനിയെ അഥർവവേദ അനുവർത്തികളുടെ അധിപനായി ശ്രുതി മന്ത്രങ്ങളിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ അഥർവവേദത്തിന്റെ കർക്കശ്യ തത്വങ്ങളെ കർശനമായിട്ട് അനുവർത്തിക്കുന്ന അങ്കിരമുനിയെ അഥർവവേദത്തിന്റെ അനുവർത്തികളുടെ അധിപനായിട്ടാണ് ശ്രുതി മന്ത്രങ്ങളില് പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം 23. ഹരേ കൃഷ്ണ. ഋഷയോ ഋഷയോ വേദം സ്വം വ്യസന്നനേതക ശിഷ്യൈ പ്രശിഷ്യൈ സ്തചീഷൈ വേദസ്തേ ശാഖിനോ ഭവാൻ. ഋഷയോ വേദം സ്വം വ്യസന്നനേകഥ ശിഷ്യൈ പ്രശിഷ്യൈ വേദസ്തേ ശാഖിനോ ഭവാൻ. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ഹരേ ഹരേ കൃഷ്ണ. ഋഷയോ വേദം സ്വം വ്യസന്നനേകഥ ശിഷ്യൈ പ്രശിഷ്യൈ സ്തചീഷൈർ വേദസ്തേ ശാഖിനോ ഭവാൻ. തേ അവർ, ഏതേ അതെല്ലാം, ഋഷയ പണ്ഡിത വിദ്വാൻമാർ, വേദം യഥായോഗ്യ വേദങ്ങൾ, സ്വം അവരിൽ നിക്ഷേപിച്ച സ്വവിഷയങ്ങൾ, വ്യസ്യൻ അർപ്പിച്ചു, അനേകത നിരവധി, ശിഷ്യന്മാർ, പ്രശിഷ്യൈ പ്രതിശിഷ്യന്മാരും, തൽശിഷ്യൈ പ്രശിഷ്യ ശിഷ്യർ, വേദത്തെ യഥാനുക്രമ വേദ അനുവർത്തികൾ, ശാഖിന ഭിന്ന ശാഖകൾ, അഭവൻ അപ്രകാരം ആയി തീർന്നു. ഇവരുടെ ഊഴമായ
അവരുടെ ഊഴമായപ്പോൾ ഈ സർവ വ്യുൽപ്പത്തി പണ്ഡിതരും തങ്ങളിൽ അവരുടെ ഊഴമായപ്പോൾ സർവ വ്യുൽപ്പത്തി പണ്ഡിതരും തങ്ങളിൽ നിക്ഷിപ്തമായിരുന്ന വേദത്തെ നിരവധി ശിഷ്യന്മാർക്കും പ്രശിഷ്യർക്കും ചുമതലപ്പെടുത്തി നൽകി. അപ്രകാരം വേദങ്ങളുടെ യഥാനുക്രമ ശാഖാനുവർത്തികൾ നിലവിൽ വന്നു. അപ്പൊ എന്താ ചെയ്തത്? ഇവർക്ക് 4 പേർക്ക് വിഭജിച്ചു കൊടുത്തു. അതിനുശേഷം അവരെന്ത് ചെയ്തു? അവരുടെ ഊഴമായപ്പോൾ അവര് ഈ 4 വേദങ്ങളും അവരുടേതായിട്ടുള്ള സർവ നിക്ഷിപ്തമായിരുന്ന ഈ വേദത്തെ നിരവധി ശിഷ്യന്മാർക്കും പ്രശിഷ്യർക്കും ചുമതലപ്പെടുത്തി നൽകി. അപ്രകാരം വേദങ്ങളുടെ യഥാനുക്രമ ശാഖാനുവർത്തികള് നിലവിൽ വന്നു. അപ്പൊ ഇവരെന്ത് ചെയ്തു? ഇവരുടെ ശിഷ്യന്മാർക്ക് അത് പകർന്നു നൽകി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിജ്ഞാനത്തിന്റെ യഥാർത്ഥ ഉറവിടം വേദങ്ങളാകുന്നു. യഥാർത്ഥ വേദഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കാത്ത സാംസ്കാരികവും അതീന്ദ്രിയവുമായ യാതൊരു വിജ്ഞാന ശാഖകളും ഇല്ല. അവ വിഭിന്ന ശാഖകളായി വിഭജിച്ചിരിക്കുന്നു. പണ്ഡിതരും ബഹുമാന്യരും ശ്രേഷ്ഠരുമായ ആചാര്യന്മാർക്ക് അവ ഏൽപ്പിച്ചു നൽകപ്പെട്ടിരിക്കുന്നു. അതായത് വ്യത്യസ്ത ശിഷ്യ പരമ്പരകളിലൂടെ അനേകങ്ങളായി വിഭജിക്കപ്പെട്ട വേദവിജ്ഞാനത്തെ അഖില ഭുവനവും വ്യാപിച്ചിരിക്കുന്നു. ആകയാൽ വേദങ്ങൾക്കുപരിയായ യാതൊരു സ്വതന്ത്ര ജ്ഞാനത്തെയും ആർക്കും അവകാശപ്പെടാനില്ല. അപ്പൊ വിജ്ഞാനത്തിന്റെ യഥാർത്ഥ ഉറവിടം എന്താണ്? വേദങ്ങളാണ്. വേദങ്ങൾ എവിടെന്നാ വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് വേദങ്ങൾ വന്നിട്ടുള്ളത്, അല്ലെ? അപ്പൊ യഥാർത്ഥ വേദഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കാത്ത സാംസ്കാരികവും അതീന്ദ്രിയവുമായ യാതൊരു വിജ്ഞാന ശാഖകളും ഇല്ല. അപ്പൊ എല്ലാ കാര്യങ്ങളും എന്തിൽ പ്രതിപാദിച്ചിരിക്കുന്നുണ്ടാവും? വേദങ്ങളിലെ, യഥാർത്ഥ വേദഗ്രന്ഥങ്ങളില് പ്രതിപാദിച്ചിരിക്കുന്നതാണ്. അതല്ലാത്തതായിട്ടുള്ള യാതൊരു വിജ്ഞാന ശാഖകളും ഇല്ല. അവ വിഭിന്ന ശാഖകളായി വിഭജിച്ചിരിക്കുന്നു. അപ്പൊ അതിനെ പല പല ശാഖകളായിട്ട് വിഭജിച്ചു. പണ്ഡിതരും ബഹുമാന്യരും ശ്രേഷ്ഠരുമായ ആചാര്യന്മാർക്ക് അവ ഏൽപ്പിച്ചു നൽകപ്പെട്ടിരിക്കുന്നു. ആദ്യം ഒറ്റ വേദമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ കലിയുഗത്തിലുള്ള ജനങ്ങളുടെ മനസ്സിലാക്കി അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് എന്താ ചെയ്തത്? അതിനെ 4 ആക്കി വിഭജിച്ചു. അതിനെ ഓരോ ശ്രേഷ്ഠരായ ആചാര്യന്മാർക്ക് അത് ഏൽപ്പിച്ചു നൽകി. അതായത് വ്യത്യസ്ത ശിഷ്യ പരമ്പരകളിലൂടെ അനേകങ്ങളായി വിഭജിക്കപ്പെട്ട വേദവിജ്ഞാനത്തെ അഖില ഭുവനവും വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ എന്താണ്? വ്യത്യസ്ത ശിഷ്യ പരമ്പരകളിലൂടെ അനേകങ്ങളായിട്ട് വിഭജിക്കപ്പെട്ട ഈ വേദവിജ്ഞാനം അഖില ഭുവനത്തിലും എല്ലാം അവിടെ എങ്ങനെയാണ്? വ്യാപിച്ചിരിക്കുകയാണ്. ആകയാൽ വേദങ്ങൾക്കുപരിയായ യാതൊരു സ്വതന്ത്ര ജ്ഞാനത്തെയും ആർക്കും അവകാശപ്പെടാനില്ല. അപ്പൊ വേദങ്ങൾക്കുപരിയായിട്ടുള്ള ഒരു സ്വതന്ത്ര ജ്ഞാനത്തെ ആർക്കും അവകാശപ്പെടാനായിട്ട് ഇല്ല. ശ്ലോകം 24. ത ഏവ വേദ ദുർമേധൈർ ത്യാരന്തെ പുരുഷൈരഥ ഏവം ചകാര ഭഗവാൻ വ്യാസകൃപണവത്സലഃ. ത ഏവ വേദ ദുർമേധൈർ ത്യാരന്തെ പുരുഷൈരഥ ഏവം ചകാര ഭഗവാൻ വ്യാസകൃപണവത്സലഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവ വേദാതു ഇത ഏവ വേദ ദുർമേധൈർ ത്യാരന്തെ പുരുഷൈരഥ ഏവം ചകാര ഭഗവാൻ വ്യാസകൃപണവത്സലഃ. തേ ഏവ നിശ്ചയമായും വേദഃ വിജ്ഞാന ഗ്രന്ഥം ദുർമേധൈ അല്പ ധീമത്താകയാൽ ധാര്യന്തെ സാത്മീകരിക്കാൻ കഴിയുന്നു പുരുഷൈ മാനവരാൽ തഥ യഥ അത്രത്തോളം ഏവം അപ്രകാരം ചകാര പ്രസാദനം ചെയ്തു ഭഗവാൻ സർവശക്തൻ വ്യാസ ശ്രേഷ്ഠ ഋഷി വ്യാസദേവൻ കൃപാണവത്സല അജ്ഞരോട് അതികൃപയുള്ള. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്രകാരം അജ്ഞരോട് അതികൃപയുള്ള ശ്രേഷ്ഠനായ വ്യാസദേവൻ അല്പജ്ഞാനികൾക്ക് പോലും ഉൾക്കൊള്ളാൻ ഉതകും വിധം യഥായോഗ്യമായ വേദങ്ങളെ വിഭജിച്ചു. അപ്പോ വ്യാസദേവൻ എന്താ ചെയ്തത്? ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ആ വ്യാസദേവൻ അല്പജ്ഞാനികൾക്ക് പോലും ഉൾക്കൊള്ളാനാകുന്ന വിധത്തില് യഥായോഗ്യമായിട്ട് വേദങ്ങളെ വിഭജിച്ചു.
ഭാവാർത്ഥം വേദം ഏകമാണ്. നിരവധി വിഭാഗങ്ങളായി വേദത്തെ വിഭജിച്ചതിന്റെ കാരണം ഇതോടൊപ്പം വിശദമാക്കുന്നു. ഏതൊരു സാമാന്യ വ്യക്തിക്കും അനായാസന മനസ്സിലാക്കുന്ന വിധത്തിലല്ല സർവ വിജ്ഞാന ബീജ വിഷയം യോഗ്യനല്ലാത്ത ഒരു ബ്രാഹ്മണനും വേദാഭ്യസനം നടത്താൻ യത്നിക്കരുതെന്ന് ഖണ്ഡനമുണ്ട്. ഇവിടെ എന്താ പറയുന്നത്? വേദം എന്ന് പറയുന്നത് ഏകമാണ്. നിരവധി വിഭാഗങ്ങളായി വേദത്തെ വിഭജിച്ചതിന്റെ കാരണം, അപ്പൊ നമുക്കറിയാം ആദ്യം ഒരേ ഒരു വേദം ഉണ്ടായിരുന്നുള്ളൂ, അതിനെ പല വിഭാഗങ്ങളായിട്ട് വിഭജിച്ചു. അതിന്റെ കാരണം എന്താണെന്ന് ഇവിടെ പറയാണ്. ഏതൊരു സാമാന്യ വ്യക്തിക്കും അനായാസന മനസ്സിലാകുന്ന വിധത്തിലല്ല സർവവിജ്ഞാന ബീജ വിഷയം. അപ്പൊ എല്ലാവർക്കും സാധാരണ മനസ്സിലാക്കാൻ വിധത്തിലായിരുന്നില്ല എന്ന് പറയുന്നത്. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലല്ല. യോഗ്യനല്ലാത്ത ഒരു ബ്രാഹ്മണനും വേദാഭ്യസനം നടത്താൻ യത്നിക്കരുതെന്ന് ഖണ്ഡനമുണ്ട്. അപ്പൊ യോഗ്യനല്ലാത്തൊരു വ്യക്തിക്കും എന്ത് ചെയ്യാൻ പാടില്ല? ഒരു ബ്രാഹ്മണനും വേദാഭ്യസനം നടത്താനായിട്ട് യത്നിക്കാനായിട്ട് പാടില്ല. എന്നാൽ ഈ ഖണ്ഡനം നിരവധി രീതികളിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. പക്ഷെ ഇത് തെറ്റായ രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒരു വിഭാഗം ജനങ്ങൾ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്ന ഏക കാരണത്താൽ ബ്രാഹ്മണീയ യോഗ്യതകൾ അവകാശപ്പെടുകയും വേദാധ്യയനം ബ്രാഹ്മണ കുലത്തിന്റെ കുത്തകയായി അവകാശം ഉന്നയിക്കുകയും ചെയ്യുന്നു. ഒരു വിഭാഗം ജനങ്ങൾ എന്താണ്? ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ ബ്രാഹ്മണീയ യോഗ്യതകൾ അവകാശപ്പെട്ട് വേദപഠനം ബ്രാഹ്മണ കുലത്തിന്റെ ഒരു കുത്തകയായിട്ട് അവകാശം ഉന്നയിക്കുന്നുണ്ട്. അതായത് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു കർമ്മം കൊണ്ട് പക്ഷെ എന്താകുന്നില്ല? ബ്രാഹ്മണനാകുന്നില്ല. ജന്മം കൊണ്ട് ബ്രാഹ്മണ കുലത്തിൽ വന്നെങ്കിലും ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച് അവരെ ബ്രാഹ്മണൻ എന്ന് പറയാൻ സാധിക്കുന്നില്ല. പക്ഷെ എന്താണ്? അവിടെ ആ കുലത്തിൽ ജനിച്ചു എന്നൊറ്റ കാരണം കൊണ്ട് അവർക്കത് അവകാശപ്പെടാണ് അവര്. ബ്രാഹ്മണ കുലത്തിൽ ജന്മം സംഭവിക്കാത്ത മറ്റൊരു വിഭാഗം ജനങ്ങൾ ഇതിനെ മറ്റു വർണ്ണങ്ങളിലുള്ള ജനങ്ങളോടുള്ള അനീതിയായിട്ട് കരുതുന്നു. അപ്പൊ മറ്റു വിഭാഗത്തിലുള്ളവരോ അവരോടുള്ള ഒരു അനീതിയായിട്ടാണ് അതിനെ കരുതുന്നത്. എന്നാൽ ഇരുവരും വഴിതെറ്റിക്കപ്പെടുന്നു. പക്ഷെ എന്താ സംഭവിക്കുന്നത്? രണ്ടു കൂട്ടരും വഴിതെറ്റിക്കപ്പെടാണ് ചെയ്യുന്നത്. പരമപുരുഷനായ ഭഗവാനാൽ ബ്രഹ്മദേവന് പോലും വിശദീകരിച്ച് പ്രദാനം ചെയ്യപ്പെട്ട ശ്രദ്ധാവിഷയ പ്രതിപാദ്യങ്ങളാണ് വേദങ്ങൾ. അപ്പൊ ഭഗവാനാലാണ് ആർക്ക് വേദങ്ങൾ പറഞ്ഞു കൊടുത്തത്? ഭഗവാൻ അല്ലെ? ഭഗവാൻ ബ്രഹ്മദേവന് വേദം പകർന്നു കൊടുത്ത ഹൃദയത്തിലേക്കാണ്. നമ്മൾ പറഞ്ഞു തേനേ ബ്രഹ്മ ഹൃദയ ആദി കവിയെ എന്ന് പറയുന്നത്. അപ്പൊ ആ ആദി കവിയായിട്ടുള്ള ബ്രഹ്മാവിന് ഹൃദയത്തിലേക്കാണ് ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുത്തത്? ആ അറിവ് പകർന്നു നൽകിയത്. അത്ര ശ്രദ്ധാവിഷയ പ്രതിപാദ്യങ്ങളാണ് വേദങ്ങൾ. ആകയാൽ സത്വഗുണത്തിൽ അധിഷ്ഠിതമായ സവിശേഷ ഗുണങ്ങളോട് കൂടിയ വ്യക്തികളാൽ മാത്രമേ ശ്രദ്ധാവിഷയത്തെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് വേദങ്ങൾ. അത് അപ്പൊ ആർക്കും മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? സത്വഗുണത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സവിശേഷ ഗുണങ്ങളോട് കൂടിയ വ്യക്തികളാൽ മാത്രമേ ശ്രദ്ധേയമായ ഈ വിഷയത്തെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ സത്വഗുണത്തിൽ അധിഷ്ഠിതനായിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ, ആ ഗുണത്തിനോട് കൂടിയവർക്ക് മാത്രമേ ഇത് മനസ്സിലാക്കാനായിട്ട് സാധ്യമാകുന്നുള്ളൂ. രജോ ഗുണത്തിലും തമോ ഗുണത്തിലും അധിഷ്ഠിതരായ വ്യക്തികൾ വേദങ്ങളിലെ പ്രതിപാദ്യ വിഷയം മനസ്സിലാക്കാൻ കഴിയാത്തവരാണ്. അപ്പോ ഈ രജോ ഗുണം തമോ ഗുണത്തിനൊക്കെ അധിഷ്ഠിതരായിട്ടുള്ളവര് അവർക്ക് ഈ വേദങ്ങളിലെ പ്രതിപാദ്യ വിഷയം മനസ്സിലാക്കാനായിട്ട് കഴിവില്ലാത്തവരാണ്. വേദവിജ്ഞാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാകുന്നു. അപ്പോ നമുക്കറിയാം എല്ലാ വേദങ്ങളുടെയും പരമമായ അല്ലെങ്കിൽ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനാണ്. ഈ സവിശേഷ വ്യക്തിത്വത്തെ അത്യപൂർവമായി മാത്രമേ രജോ തമോ ഗുണ പ്രധാനികൾ മനസ്സിലാക്കുന്നുള്ളൂ. അപ്പോ എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം ഭഗവാനാണെന്നുള്ളത് രജോ ഗുണത്തിലുള്ളവർക്കും തമോ ഗുണത്തിലുള്ളവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അത്യപൂർവമായിട്ട് മാത്രമാണ് ഭഗവാനാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സത്യയുഗത്തിൽ ഏവരും സത്വഗുണത്തിൽ നിവിഷ്ടരായിരുന്നു. പക്ഷെ സത്യയുഗത്തിൽ എങ്ങനെയായിരുന്നു? എല്ലാവരും സത്വഗുണത്തിലുള്ളവരായിരുന്നു. ക്രമേണ ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും സത്വഗുണത്തിന്റെ അധപതനം സംഭവിക്കുകയും സാമാന്യ ജനങ്ങൾ ദുഷിക്കുകയും ചെയ്തു. അപ്പൊ സത്യയുഗത്തിലുള്ള ജനങ്ങൾ മുഴുവനും സത്വഗുണത്തിലുള്ളവരായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ത്രേതായുഗം ദ്വാപരയുഗം ഒക്കെ വന്നപ്പോ സത്വഗുണത്തിന് എന്ത് സംഭവിച്ചു? അധപതനം സംഭവിച്ച് സാമാന്യ ജനങ്ങള് ദുഷിച്ച് അതിങ്ങനെ കഴിയുന്തോറും ഓരോ യുഗങ്ങൾ കഴിയുന്തോറും എന്താണ്? അതിനെ ആ ദുഷിക്കല്
വന്നുകൊണ്ടിരിക്കുകയാണ്. വർത്തമാന യുഗത്തിൽ, അതായത് കലിയുഗത്തിൽ സത്വഗുണം മിക്കവാറും ശൂന്യമാക്കപ്പെട്ടിരിക്കുന്നു. പക്ഷെ സത്യയുഗം കഴിഞ്ഞ് ദ്വാപരയുഗം, ത്രേതായുഗം കഴിഞ്ഞ് ദ്വാപരയുഗം കഴിഞ്ഞ് കലിയുഗം വന്നപ്പോഴേക്കും എന്തായി അവസ്ഥ? സത്വഗുണം മിക്കവാറും ശൂന്യമാക്കപ്പെട്ട അവസ്ഥയിലായി. അങ്ങനെ സാമാന്യ ജനങ്ങളിലും അപജയം സംഭവിച്ചിരിക്കുന്നു. ആകയാൽ അതിദയാലുവും പ്രബലനും ശ്രേഷ്ഠനുമായ ശ്രീല വ്യാസദേവൻ രജസ്തമോ ഗുണ പ്രധാനികളായ അല്പജ്ഞാനികൾക്ക് പ്രായോഗികമായി അനുവർത്തിക്കാൻ ഉതകുമെന്ന വേദങ്ങളെ പലതായി വിഭജിച്ചു. താഴെ പ്രസ്താവിക്കും പ്രകാരം അടുത്ത ശ്ലോകത്തിൽ ഇവയൊക്കെ വിശദമാക്കുന്നു. അപ്പോ സത്യയുഗത്തിൽ ഉണ്ടായിരുന്ന ജനങ്ങളുടെ പോലെയല്ല ഇവിടെ വന്നപ്പോൾ കലിയുഗം വന്നപ്പോൾ. കലിയുഗത്തിലെ ജനങ്ങള് അല്പവ്യാസൻ എന്താ ചെയ്തത്? നമ്മൾ പറഞ്ഞു സത്യയുഗത്തില് കലിയുഗത്തില് സത്വഗുണം ശൂന്യമായ ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രേഷ്ഠനായിട്ടുള്ള ഭഗവാന്റെ അവതാരമായിട്ടുള്ള വ്യാസദേവൻ അല്പജ്ഞാനികളായ കലിയുഗത്തിലെ ജനങ്ങൾക്ക് പ്രായോഗികമായിട്ട് മനസ്സിലാക്കാൻ വേണ്ട വിധത്തില് ഈ വേദങ്ങളെ 4ആയിട്ട് വിഭജിച്ചു എന്നാണ് പറയുന്നത്. താഴെ പ്രസ്താവിക്കുന്ന പ്രകാരം അടുത്ത ശ്ലോകത്തിൽ ഇവയെല്ലാം വിശദമാക്കുന്നു. നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശൂദ്രാദ്വിജബന്ധൂനാം ത്രയീനാശ്രുതിഗോചര കർമ്മശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. സ്ത്രീശൂദ്രാദ്വിജബന്ധൂനാം ത്രയീനാശ്രുതിഗോചര കർമ്മശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ശ്രീശൂദ്രദ്വിജ ബന്ധൂനാം ത്രയീനാശ്രുതിഗോചര കർമ്മശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. സ്ത്രീവർഗം, ശൂദ്രേ തൊഴിലാളി വർഗം, ദ്വിജ ബന്ധൂനാം ദ്വിജമിത്രങ്ങളുടെ, ത്രയി 3, ന അല്ല, ശ്രുതിഗോചര മനസ്സിലാക്കുന്നതിനായി, കർമ്മ പ്രവർത്തനങ്ങളിൽ, ശ്രേയസി ക്ഷേമത്തിൽ, മൂഢാനാം മൂഢന്മാരുടെ, ശ്രേയ പരമ നന്മയ്ക്കായി, ഏവം അപ്രകാരം, ഭവേൽ പ്രാപ്തമായി, ഇഹ അപ്രകാരം ചിന്തിക്കുന്നു. ഭാരതം ശ്രേഷ്ഠമായ മഹാഭാരതം, ആഖ്യാനം ചരിത്ര സത്യങ്ങൾ, കൃപയ അതികൃപയാൽ, മുനിയാൽ, കൃതം പൂർത്തിയാക്കി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ജീവിതത്തിന്റെ നിയാമക ലക്ഷ്യത്തെ പ്രാപ്തമാക്കുന്നതിലേക്കായി ജനങ്ങളെ കഴിവുള്ളവരാക്കി തീർക്കാൻ ഇത് ഉപകരിക്കുമെന്ന് ബുദ്ധിപരമായി പരിചിന്തിക്കയാൽ ശ്രേഷ്ഠ ഋഷി അദ്ദേഹത്തിന്റെ അപാര കൃപയാൽ ദ്വിജബന്ധുക്കൾക്കും ശൂദ്രർക്കും സ്ത്രീകൾക്കും വേണ്ടി മഹത്തായ ചരിത്രാഖ്യാനമായ മഹാഭാരതം രചിച്ചു. ഇവിടെ എന്താ പറഞ്ഞ? ജീവിതത്തിന്റെ നിയാമക ലക്ഷ്യത്തെ പ്രാപ്തമാക്കുന്നതിലേക്കായി ജനങ്ങളെ കഴിവുള്ളവരാക്കി തീർക്കാൻ ഇത് ഉപകരിക്കുമെന്ന് ബുദ്ധിപരമായി പരിചിന്തിക്കിയാൽ ശ്രേഷ്ഠനായ ഋഷി എന്താ ചെയ്തത്? അദ്ദേഹത്തിന്റെ അപാര കൃപയാൽ ദ്വിജബന്ധു പിന്നെ ശൂദ്രര് സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? മഹാഭാരതം രചിച്ചു. നമുക്ക് നോക്കാം എന്താണ് ഭാഗവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ദ്വിജബന്ധുക്കൾ എന്നാൽ ബ്രാഹ്മണ കുലത്തിലും ക്ഷത്രിയ വംശത്തിലും വൈശ്യ കുടുംബത്തിലും അഥവാ ആധ്യാത്മിക സംസ്കാര സമ്പന്നമായ കുടുംബത്തിലും ജനിച്ചവർ. എന്നാൽ അവർ സ്വയം താന്താങ്ങളുടെ പൂർവികർക്ക് സമാനരല്ലാത്തവർ എന്നർത്ഥം. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞ? ദ്വിജബന്ധു എന്ന് പറഞ്ഞാൽ എന്താണ്? അത്തരം അന്തരഗാമികളെ പവിത്രീകരണം ആവശ്യമാകിയാൽ അതുപോലെ അംഗീകരിക്കരുത്. ഇപ്പൊ ദ്വിജബന്ധുക്കൾ എന്ന് പറഞ്ഞാല് ബ്രാഹ്മണ കുലത്തില് അല്ലെങ്കിൽ ക്ഷത്രിയ വംശത്തില് അല്ലെങ്കിൽ വൈശ്യ കുടുംബത്തില് അല്ലെങ്കിൽ ആധ്യാത്മിക സംസ്കാര സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ചു. പക്ഷെ എന്താണ്? അവര് ജനിച്ചെങ്കിലും ആ കുടുംബത്തിന്റെ പാരമ്പര്യം
ആ കുടുംബത്തില് ഉള്ള പാരമ്പര്യം പുലർത്തി പോരാത്തവർ, അതിനെ പിന്തുടരാത്തവരാണ് ആര്? ദ്വിജബന്ധുക്കൾ എന്ന് പറയുന്നത്. ജന്മം കൊണ്ട് ആ കുലത്തിലാണെങ്കിലും പക്ഷെ അവരെന്ത് ചെയ്യുന്നില്ല, അതിനെ അവര് ഫോളോ ചെയ്യുന്നില്ല, അതിനെ പിന്താങ്ങി പോകുന്നില്ല, അല്ലെങ്കിൽ പിന്തുടർന്ന് പോകാത്തവരാണ് ഈ ദ്വിജബന്ധു എന്ന് അറിയപ്പെടുന്നവര്. അത്തരം അന്തരഗാമികളെ പവിത്രീകരണം ആവശ്യമാകിയാൽ അതേപോലെ അംഗീകരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് ആ ഒരു കുലത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ നമുക്ക് അതേപോലെ അംഗീകരിക്കാനായിട്ട് സാധ്യമല്ല. കാരണം അവർക്ക് എന്താ ആവശ്യമാണ്? പവിത്രീകരണം ആവശ്യമാണ്. ഒരു ശിശുവിന്റെ ജനനത്തിനു മുമ്പ് തന്നെ ശുദ്ധീകരണ നടപടികൾ ആരംഭിക്കുന്നു. ബീജം പ്രദാനം ചെയ്യുന്ന ഉദ്ധാരണ കർമ്മത്തെ ഗർഭാധാന സംസ്കാരം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്രകാരമുള്ള ഗർഭാധാന സംസ്കാരം അഥവാ ആത്മീയ കുടുംബാസൂത്രണത്തിന് വിധേയനാകാത്ത ഒരാളെ യഥാർത്ഥ ദ്വിജ കുടുംബത്തിലെ വ്യക്തിയായി അംഗീകരിക്കരുത്. ഇപ്പൊ നമുക്കറിയാലോ, ഷോഡശ സംസ്കാരം, 16 സംസ്കാരങ്ങൾ, 40 സംസ്കാരങ്ങളുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ടത് പറയുന്നത് 16 സംസ്കാരങ്ങൾ, ഷോഡശ സംസ്കാരങ്ങൾ. അതിലൊരെണ്ണം വരുന്നതാണ് ഗർഭാധാന സംസ്കാരം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടോ ഷോഡശ സംസ്കാരങ്ങളെ കുറിച്ച്? ഹരികൃഷ്ണ അറിയാവോ? അറിയില്ല മാതാജി, പറഞ്ഞുതരാട്ടോ. ഓക്കെ. ശുദ്ധീകരണ ബീജം പ്രദാനം ചെയ്യുന്ന ഉദ്ധാരണ കർമ്മത്തെ ഗർഭാധാന സംസ്കാരം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്രകാരമുള്ള ഗർഭാധാന സംസ്കാരം അഥവാ ആത്മീയ കുടുംബാസൂത്രണത്തിന് വിധേയനാകാത്ത ഒരാളെ യഥാർത്ഥ ദ്വിജ കുടുംബത്തിലെ വ്യക്തിയായി അംഗീകരിക്കരുത്. ഗർഭാധാന സംസ്കാരം ഈ 16 സംസ്കാരത്തിൽ വരുന്നത് ഒന്നാണ് ഗർഭധാന സംസ്കാരം. ഈ ഗർഭധാന സംസ്കാരത്തിൽ ഒരു ചടങ്ങാണ് ഇതൊക്കെ. അപ്പൊ അത് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ എന്താണ്? അതൊക്കെ ചെയ്യുന്നത് ഈ കുട്ടി ഏത് രീതിയിൽ വരാനാണ്? ആത്മീയമായ രീതിയിൽ, നല്ലൊരു രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ ചെയ്യുന്നത്. അത് ചെയ്യാത്ത ഒരാളെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ വിധേയനാകാത്ത ഒരാളെ യഥാർത്ഥ ദ്വിജ കുടുംബത്തിലെ വ്യക്തിയായിട്ട് അംഗീകരിക്കാനായിട്ട് പാടില്ല. ഗർഭധാന സംസ്കാരത്തെ പിന്തുടർന്ന് മറ്റ് പവിത്രീകരണ പ്രക്രിയകൾ, അവയിൽ ഒന്ന് ഉപനയന കർമ്മം നടത്തുന്നു. ഉപനയനം ആത്മീയ ദീക്ഷാ സമയത്താണ് ഉപനയനം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ ഉപനയനം ചെയ്യാം. അത് പറഞ്ഞു തരാം ഞാൻ മുഴുവൻ, എന്നിട്ട് നോക്കട്ടെ. ആത്മീയ ദീക്ഷാ സമയത്താണ് ഉപനയനം നടത്തുന്നത്. ഈ സവിശേഷ സംസ്കാരത്തിന് ശേഷം ഒരാളെ യഥാർഹമായി ദ്വിജൻ എന്ന് വിളിക്കാം. അപ്പൊ ഈ ഉപനയനമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അവരെന്ത് പറയാം? ദ്വിജൻ എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. ബീജം പ്രദാനം ചെയ്യുന്ന സംസ്കാരത്തെ 1-ാം ജന്മമെന്നും ആത്മീയ ദീക്ഷ സ്വീകരണത്തെ 2-ാം ജന്മമെന്നും കണക്കാക്കുന്നു. അപ്രകാരമുള്ള പ്രധാന സംസ്കാരങ്ങൾക്ക് വിധേയനായ ഒരാളെ യഥാർത്ഥ ദ്വിജൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. അപ്പോ 2 ജന്മമാണ് പറയുന്നത് അല്ലെ. 1-ാമത്തെ ജന്മം പറയുന്നത് നമ്മൾ ബീജം പ്രദാനം ചെയ്യുന്ന സംസ്കാരത്തെ 1-ാം ജന്മം, നമ്മൾ ജന്മം എടുക്കുന്ന 1-ാമത്തെ ജന്മം. 2-ാമത്തെ ജന്മം എന്ന് പറയുന്നത് ആത്മീയ ദീക്ഷ സ്വീകരിക്കുന്നതാണ് 2-ാം ജന്മം എന്ന് പറയുന്നത്. അപ്രകാരമുള്ള പ്രധാന സംസ്കാരങ്ങൾക്ക് വിധേയനാകാത്ത വിധേയനായ ഒരാളെ നമ്മൾ പറയുന്നത് യഥാർത്ഥ ദ്വിജൻ എന്ന് പറയും. അത് ദ്വിജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്തരത്തിലുള്ള സംസ്കാരങ്ങളെല്ലാം ഫോളോ ചെയ്തു വരുന്ന ആ വ്യക്തിയാണ് ദ്വിജൻ. അല്ലാത്തവരെ നമ്മൾ എന്ത് പറയും? ദ്വിജബന്ധു എന്നാണ് പറയുന്നത്. മാതാപിതാക്കൾ ആത്മീയ കുടുംബാസൂത്രണം പാലിക്കാതെ വികാരത്താൽ മാത്രം ശിശുക്കൾക്ക് ജന്മം നൽകുന്നുവെങ്കിൽ അവരുടെ ശിശുക്കളെ ദ്വിജബന്ധുക്കൾ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു, അത് ഫോളോ ചെയ്യാതെ പോകുന്ന അവരെ നമ്മൾ എന്ത് പറയും? ദ്വിജബന്ധുക്കൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ ദ്വിജബന്ധുക്കൾ നിശ്ചയമായും പാരമ്പര്യ ദ്വിജ കുടുംബത്തിലെ ശിശുക്കളോളം വിവേകികളായിരിക്കില്ല. അപ്പൊ ഇത്തരത്തിലുള്ള കുട്ടികൾ എങ്ങനെയായിരിക്കും പറഞ്ഞത്? ദ്വിജബന്ധുക്കള് നിശ്ചയമായും പാരമ്പര്യ ദ്വിജ കുടുംബത്തിലെ ശിശുക്കളോളം വിവേകികൾ ആയിരിക്കില്ല. സ്വാഭാവികമായി അല്പജ്ഞാനികളായ സ്ത്രീകളുടെയും ശൂദ്രരുടെയും കൂട്ടത്തിൽ ദ്വിജബന്ധുക്കളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോ സ്ത്രീകളുടെയും ശൂദ്രരുടെയും കൂട്ടത്തിലാണ് ആരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ദ്വിജബന്ധുക്കളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ അല്പജ്ഞാനികളായ സ്ത്രീകൾ എന്ന് പറഞ്ഞതാണ്. പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം അതൊക്കെ ശരിയായ രീതിയിൽ കിട്ടിയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് സ്ത്രീകൾക്ക് പൊതുവെ എന്തായിരുന്നു? അറിവ് കുറവായിരുന്നു. അപ്പൊ അതാണ് അവിടെ അല്പജ്ഞാനികളായ സ്ത്രീകൾ എന്നും എടുത്തു പറയുന്നത്. പിന്നെ ശൂദ്രരുടെയും കൂട്ടത്തിലാണ് ഈ ദ്വിജബന്ധുക്കളെയും ഉൾപ്പെടുത്തിയിരുന്നത്. ശൂദ്രരും സ്ത്രീകളും വിവാഹ സംസ്കാര കർമ്മം ഒഴികെ യാതൊരുവിധ സംസ്കാര രക്ഷയ്ക്കും വിധേയരാകേണ്ടതില്ല. സ്ത്രീകൾക്കും ശൂദ്രർക്കും ഏത് മാത്രമേ ഉള്ളൂ? വിവാഹ സംസ്കാര കർമ്മം. അതിൽ മാത്രമേ അവർക്ക് വിധേയരാകേണ്ടതുള്ളൂ, വേറെ ഒന്നിലും അവർക്ക് വിധേയരാകേണ്ടതില്ല. സ്ത്രീകൾ, ശൂദ്രർ തുടങ്ങിയ അല്പജ്ഞാനികളായ മനുഷ്യവർഗങ്ങളും ഉന്നത കുലജാതരായ അയോഗ്യരായ പുത്രരും
അതീന്ദ്രിയ വേദങ്ങളുടെ ഉദ്ദേശം മനസ്സിലാക്കുന്നതിന് ആവശ്യമായ അവശ്യ യോഗ്യതകൾ ശൂന്യമാക്കപ്പെട്ടവരാകുന്നു. അപ്പൊ ഈ പറഞ്ഞ വിഭാഗക്കാര്, സ്ത്രീകള്, ശൂദ്രര്, പിന്നെ അല്പജ്ഞാനികളായ മനുഷ്യവർഗങ്ങള്, പിന്നെ ഉന്നത കുലത്തിൽ ജന്മമെടുത്തിട്ടും അയോഗ്യരായിട്ടുള്ള പുത്രന്മാര്, ഇവർക്കൊന്നും അതീന്ദ്രിയ വേദങ്ങളുടെ ഉദ്ദേശം മനസ്സിലാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള യോഗ്യത അവർക്കില്ലായിരുന്നു. ആകയാൽ അവർക്കായി മഹാഭാരതം രചിക്കപ്പെട്ടു. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വ്യാസദേവൻ എന്ത് രചിച്ചത്? മഹാഭാരതം രചിച്ചത്. വേദ ലക്ഷ്യ നിർവഹണമാണ് മഹാഭാരതത്തിന്റെ ഉദ്ദേശം. അപ്പൊ അവിടെയും ലക്ഷ്യം എന്തായിരുന്നു? മഹാഭാരതം രചിച്ചതിന്റെ ഉദ്ദേശം എന്ത് തന്നെയായിരുന്നു? വേദലക്ഷ്യം. വേദലക്ഷ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് തന്നെയാണ് മഹാഭാരതത്തിന്റെയും ഉദ്ദേശം. ആകയാൽ മഹാഭാരതത്തിൽ വേദ സംക്ഷേപമായ ഭഗവത്ഗീത ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് മഹാഭാരതത്തിൽ എന്ത് ഉൾക്കൊള്ളിച്ചത്? ഭഗവത്ഗീത ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അല്പജ്ഞാനികൾ തത്വശാസ്ത്രത്തെക്കാൾ അധികം താല്പര്യം കഥകളിൽ പ്രകടിപ്പിക്കയാൽ വേദ തത്വശാസ്ത്രത്തെ ഭഗവത്ഗീതാ രൂപത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അരുളി ചെയ്തു. അപ്പൊ അല്പജ്ഞാനികളായ ജനങ്ങൾക്ക് ഈ തത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ കഥകളിലൂടെ അത് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഭഗവത്ഗീതാ രൂപത്തില് ഭഗവാൻ എന്ത് അരുളി ചെയ്തത്? ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീത രൂപത്തിൽ അരുളി ചെയ്തത്, ഗീതാ രൂപത്തിൽ അരുളി ചെയ്തത്. വ്യാസദേവനും ഭഗവാൻ കൃഷ്ണനും ഒരേ ആത്മീയ തലത്തിലാകിയാൽ ഈ കലിയുഗത്തിലെ പതിതാത്മാക്കളുടെ നന്മയ്ക്കായി അവർ യോജിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ ഭഗവാന്റെ തന്നെ അവതാരമാണ് ആര്? വ്യാസദേവൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരേ തലത്തിലായിരിക്കാൻ കലിയുഗത്തിലെ പതിതാത്മാക്കളായ ജനങ്ങളുടെ നന്മയ്ക്കായിട്ട് അവര് യോജിച്ച് പ്രവർത്തിക്കുന്നു. സർവ്വ വേദവിജ്ഞാനങ്ങളുടെയും സാരാംശമാണ് ഭഗവത്ഗീത. ഉപനിഷത്തുക്കളെ പോലെ ആത്മീയ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആദ്യ ഗ്രന്ഥം ഭഗവത്ഗീതയാകുന്നു. അപ്പൊ നമുക്കറിയാം, സാരസർവസ്വം, എല്ലാ വേദങ്ങളുടെയും സാരസർവസ്വമാണ് ഭഗവത്ഗീത. ഉപനിഷത്തുക്കളെ പോലെ ആത്മീയ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആദ്യ ഗ്രന്ഥമാണെന്ത്? ഭഗവത്ഗീത. വേദാന്ത ദർശനം ആത്മീയ ബിരുദധാരികളുടെ അധ്യയന വിഷയമാകുന്നു. ബിരുദാനന്തര ബിരുദം നേടിയ ആത്മീയ വിദ്യാർത്ഥിക്ക് മാത്രമേ ആധ്യാത്മികം അഥവാ ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇത് മഹത്തായ ശാസ്ത്രമാകുന്നു. ഉത്കൃഷ്ടനായ അധ്യാപകൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ സ്വയം ഭഗവാനാകുന്നു. ഭഗവാനാൽ അധികാരപ്പെടുത്തപ്പെട്ട വ്യക്തിക്ക് മറ്റുള്ളവരെ അതീന്ദ്രിയ ഭഗവത് പ്രേമയുഗ സേവനത്തിൽ ഉപനയിക്കാനാകും. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ബിരുദാനന്തര ബിരുദം നേടിയ ആത്മീയ വിദ്യാർത്ഥിക്ക് മാത്രമേ ആധ്യാത്മികം അഥവാ ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ പ്രവേശിക്കാനായിട്ട് സാധ്യമാകുകയുള്ളൂ. ഉപനിഷത്തുക്കളെ പോലെ തന്നെ ഭഗവത്ഗീത ഉപനിഷത്തുക്കളെ പോലെ തന്നെ ആത്മീയ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആദ്യ ഗ്രന്ഥമാണ് എന്ത്? ഭഗവത്ഗീത. വേദാന്ത ദർശനം ആത്മീയ ബിരുദധാരികളുടെ അധ്യയന വിഷയമാണെന്ത്? വേദാന്ത ദർശനം എന്ന് പറയുന്നത്. ബിരുദാനന്തര ബിരുദം നേടിയ ആത്മീയ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഈ ആധ്യാത്മികം അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ പ്രവേശിക്കാനായിട്ട് സാധ്യമാകുകയുള്ളൂ. അതായത് ആത്മീയമായ വിഷയങ്ങളിൽ, ആധ്യാത്മിക വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദം നേടാം. അപ്പൊ അത്രയും കൂടി നമ്മൾ അഡ്വാൻസ് ആയ മാത്രമാണ്, ഭക്തിയിൽ അഡ്വാൻസ് ആയ മാത്രമാണ് എവിടേക്ക് കടക്കാൻ സാധിക്കുന്നത്? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇത് മഹത്തായ ശാസ്ത്രമാകുന്നു. ഉത്കൃഷ്ടനായ അധ്യാപകൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ സ്വയം ഭഗവാനാകുന്നു. അപ്പൊ അധ്യാപകൻ ആരാണ്? ഇതിന്റെ ഈ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് നമുക്ക്, ഈ ശാസ്ത്രത്തെ കുറിച്ച് മനസ്സിലാക്കി തന്നത് ഭഗവാൻ തന്നെ. ഭഗവാൻ ഏത് രൂപത്തില് വന്ന? ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തില് ഭഗവാനാണ് നമുക്കിത് മനസ്സിലാക്കി തന്നത്. ഭഗവാനാൽ അധികാരപ്പെടുത്തപ്പെട്ട വ്യക്തികൾക്ക് മറ്റുള്ളവരെ അതീന്ദ്രിയ ഭഗവത് പ്രേമയുഗ സേവനത്തിൽ ഉപനയിക്കാനാകും. അപ്പൊ ഭഗവാനാൽ അധികാരപ്പെടുത്തപ്പെട്ട വ്യക്തികൾക്ക് മറ്റുള്ളവരെ ഈ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവത് പ്രേമയുഗ സേവനത്തില് ഉപനയിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് ആർക്ക് മാത്രമേ സാധിക്കൂ? ഭഗവാൻ അധികാരപ്പെടുത്തിയ വ്യക്തികൾക്കാണ് മറ്റുള്ളവരെ ഈ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിലേക്ക് ഉപനയിക്കാനായിട്ട്, അവരെ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്തതും കൂടി എടുക്കാം അല്ലെ? 26. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസീതിജഃ സർവാത്മകേനാപി യദാ നാതുഷ്യാത് ഹൃദയം തതഃ. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസീതിജഃ സർവാത്മകേനാപി യദാ നാതുഷ്യാത് ഹൃദയം തതഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു.
नमो भगवते वासुदेवाय एवं प्रवर्ततानां श्रेयसि प्रवर्तस्य सदा भूतानां श्रेयसी द्विजः सर्वात्मकेनापि यथा नातुष्यात् हृदयं ततः एवं അപ്രകാരം പ്രവർത്തസ്യ വ്യാപൃതനായവർ സദാ നിരന്തരം ഭൂതാനാം ജീവസത്തകളുടെ ശ്രേയസി പരമ നന്മയ്ക്കായി ദ്വിജഹ അല്ലയോ ദ്വിജൻ സർവാത്മകേന കേനപി എല്ലാ പ്രകാരത്തിലും യഥാ എപ്പോൾ ന അല്ല അതുഷ്യൽ സംതൃപ്തനായിത്തീരുന്നു ഹൃദയം മനസ്സ് തത്തഹ അന്നേരം വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ ദ്വിജന്മ വിപ്രരെ, സർവമാന ജനങ്ങളുടെയും സർവക്ഷേമത്തിനായി സ്വയം വ്യാപൃതനായിരുന്നിട്ട് കൂടി അദ്ദേഹത്തിന്റെ മനസ്സ് സംതൃപ്തമായില്ല. ഇവിടെ എന്താ പറഞ്ഞ? അല്ലയോ ദ്വിജന്മ വിപ്രരെ, സർവമാന ജനങ്ങളുടെയും സർവക്ഷേമത്തിനായിട്ട് സ്വയം വ്യാപൃതനായിരുന്നിട്ട് കൂടി അദ്ദേഹത്തിന്റെ മനസ്സ് എന്തായില്ല എന്ന് പറഞ്ഞത്? സംതൃപ്തനായില്ല. അപ്പൊ ആരെ കുറിച്ച് അവിടെ പറയുന്നത്? എന്തുകൊണ്ടാണ് ഭാവാർത്ഥത്തിൽ പറയുന്നത്? സാമാന്യ ജനങ്ങളുടെ സമഗ്ര ക്ഷേമത്തിനായി അമൂല്യങ്ങളായ വേദസാഹിത്യങ്ങൾ രചിച്ചുവെങ്കിലും വ്യാസദേവൻ സ്വയം സംതൃപ്തനായില്ല. അവിധമായ സമ്പൂർണ്ണ പ്രവർത്തനത്താൽ അദ്ദേഹം സംതൃപ്തനാകുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും പരമമായി അദ്ദേഹം പൂർണ്ണ സംതൃപ്തനായില്ല. അപ്പോ സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ട് അമൂല്യങ്ങളായിട്ടുള്ള വേദസാഹിത്യങ്ങൾ രചിച്ചു എങ്കിലും വ്യാസമഹർഷിക്ക് എന്ത് കിട്ടിയില്ല? സ്വയം സംതൃപ്തി കിട്ടിയില്ല. അത്തരം സമ്പൂർണ്ണ പ്രവർത്തനത്താൽ അദ്ദേഹം സംതൃപ്തനാകുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും ഇപ്പൊ ഇത്തരം കാര്യങ്ങൾ ചെയ്തപ്പോ നമ്മൾ പറഞ്ഞു, വേദങ്ങൾ 4 തിരിച്ചു, മഹാഭാരതം രചിച്ചു, ഇതൊക്കെ ചെയ്തിട്ടും അദ്ദേഹത്തിന് സംതൃപ്തി ഇല്ലാതെ കണ്ടപ്പോ സംതൃപ്തി പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന് എന്ത് സാധിച്ചില്ല? പൂർണ്ണമായി അദ്ദേഹത്തിന് സംതൃപ്തനാകാനായിട്ട് സാധിച്ചില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യോ വൈഷ്ണവേഭ്യോ നമോ वैष्णववृंद की जय. श्रील प्रभुपाद की जय. की जय. जय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्ण हरे कृष्ण.